ഹലോ ഗായ്സ്, സാക്ഷിത അഫ്നാൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മുട്ട വരഞ്ഞ് പൊരിച്ചത് പറഞ്ഞൊരു ഐറ്റമാണ്. അതിന് വേണ്ടി നമ്മൾ ആദ്യം കുറച്ച് വെള്ളം എടുത്തിട്ട് അതിലേക്ക് ഞാനിപ്പോൾ 8 മുട്ടയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് 8 മുട്ട അടുപ്പിൽ വെച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കണം. 5 മിനിറ്റ് തിളപ്പിച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ അതിലേക്ക് നമ്മളിപ്പോൾ കുറച്ച് ഉപ്പിട്ടതിന് ശേഷം തിളപ്പിക്കാൻ വയ്ക്കുക. ഫുള്ളി ഇട്ട് 5 മിനിറ്റ് നമ്മൾ തിളപ്പിക്കണം. നമ്മളിതാ തിളപ്പിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അതിലേക്ക് നമ്മൾ കുറച്ച് പച്ചവെള്ളം ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് മുട്ട തൊലിച്ചെടുക്കാം. നമ്മളിതാ മുട്ട തൊലിച്ചെടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പുതിയതായിട്ട് യൂട്യൂബ് ചാനൽ തുടങ്ങിയതാണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞങ്ങളുടെ ചാനൽ എല്ലാവരും ഒന്ന് ഈ വീഡിയോ കാണുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഈ മുട്ടയൊക്കെ മുഴുവനും തൊലിച്ചെടുക്കാം. നമ്മളിപ്പോൾ മുട്ടയൊക്കെ തൊലിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ എല്ലാ മുട്ടയും തൊലിച്ചെടുത്ത് നമ്മളൊരു പ്ലേറ്റിലേക്ക് എടുത്ത് വെക്കണം. നമ്മൾ മുഴുവൻ മുട്ടയും തൊലിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഈ മുട്ട വരഞ്ഞെടുക്കണം. നമ്മളൊരു കത്തിയും കൊണ്ട് നമുക്ക് തന്നെ ഈ വീഡിയോയിൽ കാണുന്നത് പോലെ വരഞ്ഞെടുക്കുക. ഈ രീതിയിൽ വരഞ്ഞെടുക്കണം. നല്ല അമർത്തി വരയാൻ പാടില്ല, ഒന്ന് ജസ്റ്റ് ഒന്ന് വരഞ്ഞു കൊടുത്താൽ മതി. നമ്മളിതാ അങ്ങനെ എല്ലാ മുട്ടയും വരഞ്ഞെടുക്കുകയാണ് വേണ്ടത്. ഈ ഐറ്റം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ് കേട്ടോ. നമുക്ക് എല്ലാതും വരഞ്ഞെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിതാ എല്ലാ മുട്ടയും വരഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിലേക്കൊരു പാന് വെച്ച് കൊടുക്കാം. നമ്മൾ ആ പാനൊന്ന് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ 1 സ്പൂണ് ഓയിൽ ചേർത്ത് കൊടുക്കുക. നമ്മളിതാ 1 സ്പൂൺ ഓയിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതൊരു ചെറിയ ചൂടാകുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് മുളക് പൊടി 1 സ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ അതുപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ കുറച്ച് ഗരം മസാലപ്പൊടിയും ചേർത്ത് കൊടുക്കുക. പിന്നെ കുറച്ച് ഉപ്പും ചേർത്ത് കൊടുക്കുക. സിമ്മിൽ വെച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ വരഞ്ഞ് വെച്ച മുട്ടയിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ വരഞ്ഞ് വെച്ച മുട്ട ഇതുപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ 1 സ്പൂണ് വെച്ച് ഇത് നന്നായി ഒന്ന് ജസ്റ്റ് ഒന്ന് ഇതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ ഇതുപോലെ നന്നായി ഇളക്കി കൊടുത്ത് ഒന്ന് ജസ്റ്റ് ഒന്ന് ആയതിന് ശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. നമ്മൾ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇതാണ് നമ്മുടെ മുട്ട വരഞ്ഞ് പൊരിച്ചത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് പിന്നെ ഒരു ദിവസം വരുന്നതായിരിക്കും.